ചന്ദനക്കട്ടിൽ ജി ശങ്കരകുറുപ്പ്. വെമ്പലനാട്ടിലെ തമ്പൂരൻ്റെ തമ്പൂരട്ടിക്കൊരു കട്ടിൽ വേണം. വെമ്പലനാട്ടിലെ തമ്പൂരൻ്റെ തമ്പൂരട്ടിക്കൊരു കട്ടിൽ വേണം. കട്ടിൽ കടയുവാനാ കിഴക്കൻ കാട്ടിലെ ചന്ദനം തന്നെ വേണം. ആനക്കൊമ്പാവണം മേലപ്പിന്ന് ആന മുഖം വേണം കാലുകളിൽ. മേനോക്കിയച്ഛനും മേനോന്മാരും മേലെഴുത്തിനുള്ള പിള്ളമാരും പത്തൻപതിലേറെ നായന്മാരും കൊത്തുപണിക്കാരും തച്ചന്മാരും. തമ്പുരട്ടിക്കുള്ള മോഹമല്ലേ തമ്പുരൻ കൽപ്പിച്ചയച്ചതല്ലേ. വക്കത്തി കോടാലിയൊക്കെയായി വക്കയു പൊത്തി തൊഴുതിറങ്ങി. വെമ്പലനാട്ടിലെ തമ്പുരൻ്റെ തമ്പൂരട്ടിക്കൊത്ത കട്ടിൽ വേണം. താഴമ്പുകൊണ്ടു കടഞ്ഞ പോലെ താവുമൊളി പുണ്ട തമ്പൂരട്ടി. കാരകിലിൻ്റെ മണം പുരണ്ടും കണ്ണങ്കാലോളം ചുരുണ്ടിരുണ്ടും. മുല്ലപ്പൂമാലയുതിർന്നു മിന്നും നല്ല മുടിയാർന്ന തമ്പൂരട്ടി. വെമ്പലനാട്ടിലെ തമ്പുരൻ്റെ തമ്പുരട്ടിക്കൊത്ത കട്ടിൽ വേണം. കുളിർ കണ്ണിനെ കുമിരട്ട വാലൻ കിളിയുടെ പള്ളയിലുള്ള പോലെ. ഒരു വെള്ളിരേഖ കിഴക്കുതിക്കിന്നിരുളാണ്ട പക്കിൽ തെളിഞ്ഞ നേരം. പുലരിയിലാപ്പും വിളിയുമായി പലരവരൊന്നിച്ചു യാത്രയായി. തടിമൂത്ത ചന്ദനം കൊണ്ടല്ലാതെ പടിയിലേക്കാരും വരണ്ട നാളെ. തലയും ചൊറിഞ്ഞു തിരിച്ചു വന്നാൽ തലയോടുകൂടി വീട്ടിൽ ഒരാളെ. ഫലമെന്തു പിന്നെ കുടിലിൽ വന്നാൽ തലയിരിക്കില്ല കഴുത്തിലെങ്കിൽ. തമ്പുരട്ടിക്കുള്ള മോഹമല്ലേ തമ്പുരാൻ കൽപ്പിച്ചിരിക്കയല്ലേ. തമ്പുരട്ടിക്കുള്ള മോഹമല്ലേ തമ്പുരാൻ കൽപ്പിച്ചിരിക്കയല്ലേ. പുലരിളം കാറ്റിൻ കുളിരൊളിവിൽ തലയിട്ടുലമ്പും പല വയലും. തെങ്ങും കവുങ്ങും പുളിയും മാവും തിങ്ങുന്ന പച്ചക്കുടിയിടവും. കാടയടയ്ക്കാക്കിളി കുരുവി മടത്ത വണ്ണത്തിപ്പുള്ളു തത്ത. നീളച്ചില ചാർത്തിളം വെയിലിൽ നീന്തിക്കളിക്കുന്ന കുറ്റിക്കാടും. രോമം നിറഞ്ഞു പരന്ന മാറിൽ തൂമഞ്ഞിൽ ചാലിച്ചിളം വെയിലാൽ. ആരത്ത ചന്ദനം വാരിപ്പൂശി അഴകിൽ വരുന്ന പറമ്പുകളും. പിന്നിട്ടു പിന്നിട്ടു പോയി നോക്കി നിന്നിലൊരിത്തിരി നേരമാരും. തമ്പകം പോരാ മരുതു പോരാ തമ്പുരാൻ കൽപ്പിച്ചിരിക്കയല്ലേ. ഒരുപടിയായില്ല കാലം എങ്ങാണ്ടൊരു നാടുവാഴിയുണ്ടായിരുന്നു. മൂക്കു ചുവക്കുമ്പോൾ എട്ടുതിക്കും മുട്ടുകുത്തിക്കുന്ന നാടുവാഴി. വിരുതന മൂപ്പിലേക്കരുമയായ മരുമകൻ ഭാരതം വായിക്കുമ്പോ വലിയൊരു ശങ്ക കബന്ധമെന്താണ്. അലിവാർന്നൊരാ നാടുവാഴി കേട്ടു
ചെറുപുഞ്ചിരി പുണ്ട ചുണ്ടുകൊണ്ട നെറുക മുകർന്നു മരുമകനെ അരികെ നിർത്തിക്കൊണ്ടൊരു കിഴവൻ പരിചാരകനെയുടൻ വിളിച്ചു. ഒരു വീശു വീശി വാളാത്തളത്തിൽ ഒരു കൂട്ടം ചോരയും ഒരു തലയും തലയറ്റുപോയൊരുടൽ വിറച്ചു. തറയിൽ തെറിച്ചു കിടന്നുരുണ്ടു മരുമകൻ തൻ നല്ല സംശയത്തെ പരിഹരിച്ചന്തസ്സിൽ നിന്ന മുപ്പർ. കഴുകിക്കളയിച്ചു ചോര ചാണം മെഴുകിച്ച കത്തളം ശുദ്ധമാക്കി. കഥയൊരാളിങ്ങനെ നിർത്തിയപ്പോൾ വ്യഥകല നന്യൻ പറഞ്ഞുമല്ലേ, നെല്ലും പണവും കുമിഞ്ഞവർക്ക് കൊല്ലും കൊലയും കുലാധികാരം. നെല്ലും പണവും കുമിഞ്ഞവർക്ക് കൊല്ലും കൊലയും കുലാധികാരം. അഴകിൽ മുടിയഴിച്ചിട്ടുകൊണ്ട് നിഴലുറങ്ങിടുന്ന മേട്ടിറമ്പും പുള്ളിപ്പുലിയുടെ പള്ള പോലെ പൂത്ത കാടുന്തിയ താഴ്വരയും നെടുമല തൻ പുഞ്ഞിപോലുയർന്ന കൊടിയ മുടിയും പുലിമടയും. കവിളിലെ കന്മദം വെയിലിൽ മിന്നും കരിനിറമാർന്ന വൻപാറകളും തണലിൽ ചടഞ്ഞു ചെരിഞ്ഞിരുന്ന തലചിക്കിയിട്ടു പേൻ നോക്കിടുമ്പോൾ മലയത്തിമാർ പകച്ചോടി മാറും. ചില മൺകുടിയിലുള്ള കാട്ടുകുന്നും പിന്നിട്ടു പിന്നിട്ടു പോയി നോക്കി നിന്നില്ലൊരിത്തിരി നേരമാരും. കരിവീട്ടി പോരാ പൂവരശു പോരാ തിരുമേനി കൽപ്പിച്ചിരിക്കയല്ലേ. കരിവീട്ടി പോരാ പൂവരശു പോരാ തിരുമേനി കൽപ്പിച്ചിരിക്കയല്ലേ. ഒരുപടിയായില്ല കാലം എങ്ങാണ്ടൊരു നാടുവാഴിയുണ്ടായിരുന്നു. കുലപരദേവതയാണസുര കുടൽമാല ചാർത്തുന്ന ഭദ്രകാളി. തിരുമൂപ്പു കിട്ടിയിട്ടാദ്യമായി തിരുനാളുകൊണ്ടാടാൻ നിശ്ചയിച്ചു. പൊടി പൊടിച്ചാവണം സദ്യ കാവിൽ മുടിയേറ്റുവേണം പുതിയ മട്ടിൽ. കലികൊണ്ടലാറുന്ന ഭദ്രകാളി കരുണക്കിറക്കുന്ന ദാരുകന്റെ തല കൊയ്തെടുത്തു ചുടുനിണവും തളികയിലാക്കി അതൃപ്പടിയിൽ. മടിയാതെ വയ്ക്കണം മുടി പറിച്ച് മതിയാക്കുവാൻ വയ്യ കൽപ്പനയായി. മരുമകൻ ദാരുകൻ കാളി കെട്ടി തിരുമുടിയേറ്റുവാൻ വല്യമ്മാവൻ ഉരലിന്റെ മോളിലെ കൈലാസത്തിൽ ഉലകുടയോൻ ശിവൻ നിന്നു പാവം. മുറപോൽ കുരുത്തോലത്താടിക്കാരൻ മുനി വന്നുണർത്തിച്ചു ദൈത്യപീഡ. നിലവിളക്കിന്റെ മുഖത്ത് ചുട്ട നെടുവീർപ്പിൽ നിന്നു പുകയുയർന്നു. വിറപൂണ്ട ദേവൻ ജടപറിച്ചു തറയിലടിച്ചു പിറന്നു കാളി. മുപ്പറ നെൽപ്പിന്റെ ഭാരമാർന്ന മുടിയില ചെത്തിപ്പൂമാല ചാത്തി. കാളിയായാടുന്ന വല്യമ്മാവൻ വളാലരിഞ്ഞു മരുമകനെ. എതിർവാക്കുരയ്ക്കുവാനേതു നാവ് മുതിരും മുടിയേറ്റു കേമമായി. കാലത്തു പിറ്റേന്നു ശാന്തിക്കാരൻ കാളിതൻ കോവിൽ വിറയ്ക്കും കയ്യാൽ. എത്തിത്തുറക്കവേ ബിംബത്തിൻ്റെ ഒത്ത നടുക്ക വാൾപാടു കണ്ടു. കഥയൊരാളിങ്ങനെ നിർത്തിയപ്പോൾ വ്യഥകലർന്ന അന്യൻ പറഞ്ഞുമല്ലേ, നെല്ലും പണവും കുമിഞ്ഞവർക്ക് കൊല്ലും കൊലയും കുലാധികാരം. നെല്ലും പണവും കുമിഞ്ഞവർക്ക് കൊല്ലും കൊലയും കുലാധികാരം.
നീണ്ടു തുടങ്ങി മരച്ചുവട്ടിൽ നിന്നു നിഴൽ കിഴക്കോട്ടുമാറി. ഉച്ചമയക്കം കഴിഞ്ഞ് കാറ്റു പച്ചിലക്കാട്ടിലുണർന്നണങ്ങി. കുന്നിന്നരയിൽ നിന്നൂർന്ന വെള്ളി കുഞ്ഞരഞ്ഞാണു കിഴിഞ്ഞ പോലെ. ഒഴുകും പൂഞ്ചോലയിൽ ചെന്നു കൈകാൽ കഴുകി നിർമരുതിൻ കുളിർനിഴലിൽ. പൊതിയിലച്ചോറു വെച്ചുണ്ണുവാനായി ധൃതിയോടെല്ലാരും ചടഞ്ഞിരുന്നു. അരുവിതൻ വക്കിൽ കുറച്ചകലത്തൊരുമരം ചന്ദനം തന്നെയല്ലേ. അരുവിതൻ വക്കിൽ കുറച്ചകലത്തൊരുമരം ചന്ദനം തന്നെയല്ലേ. പല മരം കണ്ടു തഴക്കമാർന്ന തലവനാശാരി നെറ്റിക്കു നേരെ. ഇടതു കൈപ്പത്തി വിലങ്ങനെ വെച്ച് ഇടയിൽ പുരികം ചുളിച്ചു നോക്കി. ഇല ചന്ദനത്തിൻ്റെ തന്നെയെന്ന് തലകുലുക്കിക്കൊണ്ടയാൾ പറഞ്ഞു. അരുവിയിൽ ചെന്നുടൻ കൈ നനച്ചിട്ടവരവിടേക്കു കുതിക്കയായി. ചെറുചില്ല കൊത്തി മണത്തു നോക്കി നറുചന്ദനത്തിൻ തണുത്ത ഗന്ധം. ചന്ദനത്തിൻ കുഴമ്പുള്ളിലാരോ ചാലേ പുരട്ടിയ പോലെ തോന്നി. തോളിലിടുന്ന ചെറിയ കച്ചത്തോർത്തു കുടഞ്ഞു തലയിൽ കെട്ടി. ഉടുമുണ്ടരയിൽ മുറുക്കിക്കുത്തി തടിയുടെ മട്ടും മരങ്ങും നോക്കി. തറയിലക്കോടാലിപ്പത്തി ഉന്നി തച്ചന്മാർ നീണ്ടു നിവർന്നു നിന്നു. കൊത്തുവാൻ നാലു പുറത്തു നിന്നും എത്തുന്ന വെള്ളിൽ കിളികൾ പോലെ. കാച്ചിച്ച കോടാലിപ്പത്തിയെല്ലാം കാളും വേഗത്തിൽ പറന്നടുക്കെ ഞെട്ടും മരത്തിൻ മുകളിൽ നിന്നും പൊട്ടിപ്പുറപ്പെടും വാക്കു കേൾക്കാ. വെട്ടല്ലേ കൊത്തല്ലേ നായന്മാരെ, വെട്ടല്ലേ കൊത്തല്ലേ തച്ചന്മാരെ. വെള്ളിത്തകീടിട്ടുലച്ചിടുമ്പോളുള്ളതുപോലെന്തു നല്ല നാദം. വെള്ളിത്തകീടിട്ടുലച്ചിടുമ്പോളുള്ളതുപോലെന്തു നല്ല നാദം. പിന്നെ കോടാലികൾ പൊങ്ങിയില്ല, നിന്നപാടെല്ലാരും നിന്നു നോക്കി. ചുണ്ണാമ്പുവെറ്റില കീറിത്തേച്ച് ചുമ്മാതെ മേലോട്ടു നോക്കിക്കൊണ്ടേ മേവുന്ന മേനോക്കിയച്ചന്നാകെ. മേലൊരു കോരിത്തരിപ്പു തോന്നി. വനദേവതകളോ യക്ഷികളോ വാഴുന്നതാവാമി കണ്ട വൃക്ഷം. എന്നാലൊരുമ്പാടിരെന്തുകൊണ്ടും നന്നാവാനല്ലെന്നു ഭൂരിപക്ഷം. തമ്പുരാൻ കൽപ്പിച്ച കൽപ്പനയോ മുമ്പിൽ നിൽക്കുന്നു മിഴിച്ചു നോക്കി. ഇരുമുള്ളു പോരാ ചടച്ചി പോരാ തിരുമേനി കൽപ്പിച്ചിരിക്കയല്ലേ. തടികൂടാതെ അങ്ങോട്ടു ചെന്നു പോയാൽ തടിയും തലയും പിരിയുമല്ലോ. ഒരുവൻ പറഞ്ഞു വരുന്നതെല്ലാം വരുമേറി നോക്കാം മരത്തിൻ പൊത്തിൽ. ഒരു കൊച്ചു പെൺകിടാവിൻ്റെ ആണീ അരുമസ്വരമെന്നെനിക്കു പക്ഷം. ഒരു കൊച്ചു പെൺകിടാവിൻ്റെ ആണീ അരുമസ്വരം എന്നെനിക്കു പക്ഷം. അതു ധൈര്യമാണു തന്നായരാണെന്നതിനു പലരും പിരിമുറുക്കി. മലയക്ഷിയെങ്കിൽ തൊടാതിരിക്കാൻ മടിയിൽ തിരുകി ഇരുമ്പു കത്തി. ശങ്കയും പേടിയും പൂണ്ടനേകം കൺകൾ പിന്നാലെ തുണയ്ക്കു ചെൽകേ. തനിയെ കരേറി കൊതകൾ കൊത്തി തൻ്റെ ഇടക്കാരൻ ചെറുപ്പക്കാരൻ. നെറ്റി വിയർത്തു മുടലുരഞ്ഞും മുറ്റും കിതപ്പാലിടയ്ക്കു നിന്നും. പൊത്തിപ്പിടിച്ചു പിടിച്ചു കയറി പൊത്തിനകത്തേക്കു നോക്കുന്നേരം. കട്ടിയാവുകൊണ്ടു പുതച്ച വീടേ കൂട്ടിയിരിക്കുന്നു കൺകുളീരെ.
ഇരുളിനകത്തു കൊളുത്തി വെച്ചോരരുമക്കനക വിളക്കുപോലെ അന്തിത്തുടും മുകിലെന്നടുവിൽ പൊന്തി വരും കൊച്ചുതാര പോലെ ചെമ്പട്ടിനുള്ളിൽ മിനുക്കി വെച്ച ചെമ്മുറ്റ മാണിക്യ കല്ലുപോലെ ചെന്തളിർത്വത്തിൽ വിടർന്നു പൊങ്ങും ചെമ്പകത്തിന്നറുമൊട്ടുപോലെ ആരോമൽ കുഞ്ഞിനെ തക്കം നോക്കി ആനറാഞ്ചിപ്പക്ഷി കൊണ്ടുവന്നു ആമരപ്പൊത്തിലിരുത്തി പോലും ഓമനിച്ചങ്ങനെ പൊറ്റി പോലും കൊച്ചു വിരലിൻ്റെ തുമ്പു നെഞ്ചിൽ കൊണ്ടപ്പോൾ ആ പക്ഷി തന്മിഴിയിൽ അമ്മ തന്നാർദ്രതയൂറി പോലും അമ്മട്ടുലാളിച്ചു പൊന്നു പോലും കായും കനിയുമായെന്നുമെന്നും കാടിരുളും മുൻപണയും പോലും പൊത്തിന്നു പോരുവാനുണ്ടു മോഹം പോരുവാൻ വയ്യാത്തതാണു പോലും നിറവുറ്റ വാത്സല്യമോലും അമ്മ ചിറകിട്ടടിച്ചു മരിക്കും പോലും അന്തിച്ചുവപ്പിൽ പൊതിഞ്ഞെടുത്തോരമ്പിളിക്കുഞ്ഞിനെ എന്ന പോലെ കട്ട്യാവുകൊണ്ടിളം മെയ്യുമൂടി കറ്റക്കിടാവിനെ കൊണ്ടുപൊന്നു താഴേക്കു വന്നൊരപ്പൈതലിനെ താഴത്തുവയ്ക്കുവാൻ വല്ലിലാരും കുഞ്ഞിക്കവിളിൽ നുണക്കുഴിയിൽ കുഞ്ഞിൻ കിളുന്തു വിരലിൻ തുമ്പിൽ നറുവെണ്ണ പോലുള്ളൊരുള്ളങ്കാലിൽ നെറുകയിൽ നെറ്റിയിൽ മാറി മാറി പലരും നിറഞ്ഞ മിഴികളോടെ പലവുരു കൊഞ്ചി നിന്നും അവച്ചു പത്തി പരത്തി പറന്നടുക്കും പാമ്പുപോൽ കോടാലി പൊങ്ങിത്താണു കടയറ്റ ചന്ദനം തലതിരിഞ്ഞേട്ടുടൽവേച്ചലറി നിലം പതിച്ചു പച്ചച്ചിറകിൻ തലവിരുത്തി ഉച്ചത്തിലങ്ങനെ ആലിയാലി നീടുറ്റു നിന്നോരച്ചന്ദനത്തെ പൂടയും പപ്പും കളഞ്ഞുയർത്തി തോളിലെടുത്തു കൊണ്ടാഹ്ലാദത്തിൻ മേളത്തിലെല്ലാവരും മടങ്ങി നെഞ്ചിലോരാന്തലുണ്ടപ്പോഴെല്ലാം പിഞ്ചിളം പൈതലിന്നെന്തു ചെയ്യാം ഇനനു കടലിൻ തിരയിൽ മുങ്ങാൻ ഇനിയൊരു നുകപ്പാടകലം പകലാകുമൊട്ടകപ്പക്ഷി പോയി മികവുറ്റ മുട്ട കടലെടുത്തു ഞാറപ്പഴങ്കുല നീണ്ട കൊക്കിൽ ഞാന്നും മിഴിയിലലിവിയെന്നും ചിറകെഴുമമ്മ പറന്നു വന്നു ചിരകാലം ചന്ദനം നിന്നതിക്കിൽ മരമില്ല കൂടില്ല കുഞ്ഞുമില്ല മരവിപ്പുകേറിയതിന്നുടലിൽ തല ചുറ്റിടും പോലതാ മരത്തിൻ തറയിൽ കറങ്ങി ഇറങ്ങി വന്നു പഴുതേ ചുമന്ന പഴങ്ങളൂർന്നു പാതി വിടർന്ന കൊക്കോടിരുന്നു കുന്നിൻ ചെരുവിലനക്കമെന്നേ കൂടിക്കിടക്കും ശിലാണ്ടമെല്ലാം മുന്നിരുളാകും ചിറകുകൊണ്ട് മൂടിപ്പൊരുന്നീരുന്നൂരാവും ഉറവുപോൽ വാത്സല്യമുള്ളിൽ മുറ്റും ചിറകേലുമമ്മയുറങ്ങിയില്ല അരികത്തുകണ്ട കിളികളോടും നരിയോടും നത്തോടും ഷണ്ഠ കൂടി ചിറകിട്ടടിച്ചു നിലവിളിച്ചു
തറവാടും തന്മോളും പോയ പാവം. ഇരവിഴഞ്ഞീടുകയാണുമല്ലേ ഇരവിഴുങ്ങീടിന പാമ്പു പോലെ, നിരനിരയായി കിഴക്കുതിക്ക് നിൽക്കുന്ന നീലമലയ്ക്കുമീതേ വരികയാണമ്പിളി മുട്ട പൊട്ടി വരുമാ നിലാവിൻ ചിറകുനീർന്നു. വാനാമില തന്നടിപ്പരപ്പിൽ വാക്കും വെളിച്ചത്തിൻ കീടകങ്ങൾ വിറകൊഴുകയാണാ നിലാവു വെള്ളി ചിറകും പരത്തിയുയർന്നടുക്കെ. തിന്നാതുറങ്ങാതെ കാട്ടുകൊമ്പിൽ തിങ്ങിന വേദന തിന്നിരിക്കെ നിണകണം പോലെന്തോ കണ്ടു പക്ഷി നിറനിലാവത്തു കുറച്ചകലെ. നലമോലും അമ്മയ്ക്കു കണ്ടറിവാൻ അടയാളമായിട്ട കൊച്ചു പൈതൽ കട്ട്യാവു തന്നെത്താൻ ചിന്തി ചിന്തി കാടുകഴിവോളമിട്ടിരുന്നു. തുവരാത്ത കണ്ണുനീരാത്തുകിലിൻ തുണ്ടുകളൊക്കെ നനച്ചിരുന്നു. ഇടവിട്ടിടവിട്ടടുത്തടുത്തി അടയാളം കണ്ടു കണ്ടേറെ ദൂരം പിടയുന്ന നെഞ്ചോടപ്പക്ഷി ചെന്നു. പിടികിട്ടാതായിട്ടുഴന്നു പിന്നെ അമ്മ തൻ സ്നേഹം മണത്തെറിഞ്ഞു. പൊന്മകളെ കൊണ്ടുപോയ മാർഗം അരമന തൻ്റെ അടഞ്ഞ വാതിൽ കരികത്തണഞ്ഞതു ചത്തു വീണു. അരമന തൻ്റെ അടഞ്ഞ വാതിൽ കരികത്തണഞ്ഞതു ചത്തു വീണു. കണ്ണുമിഴിച്ചു ചിറകു നിർന്നു മണ്ണിൽ കമിഴ്ന്നടിച്ചാ നടയിൽ. പാതി വിടർന്നൊരു കൊക്കുമായി പാവം കിടക്കും കിടപ്പു കണ്ടെ. കാലത്തു തൊണ്ടയിടറിപ്പോയി കാവൽ പടയാളികൾക്കു പോലും. ചീവിയെടുത്തോരാ ചന്ദനത്തിൻ ചേളുകൾ കൊണ്ടു ചിതയൊരുക്കി. പാരാതെ വീരാളിപ്പട്ടുകൊണ്ട പക്ഷിയെ മൂടിച്ചിതയിൽ വച്ചു. പൊള്ളുന്നൊരക്കാഴ്ച കണ്ട കുഞ്ഞ് പൊട്ടിക്കരഞ്ഞുപോയേന്തിയേന്തി. കാലം പറന്നുപോയി പെൺകിടാവ് കാമൻ കടഞ്ഞൊരു രൂപമർന്നു. ചാരത്തനങ്കന്റെ ചൂളം കേട്ടു താരുണ്യലാവണ്യരൂപദർപ്പം. മുമ്പേ വിടർത്തുന്ന പത്തി പോലെ മുടികെട്ടി വയ്ക്കുന്ന കാലം വന്നു. വമ്പാർ നിളമുറക്കാരനായ തമ്പാന്റെ രാഗം പുരണ്ട ചിത്തം കൺകോണെറിഞ്ഞനായാസമായി കാൽക്കൽ പതിപ്പിച്ച കാലം വന്നു. അറ്റമില്ലാത്ത ശില്പങ്ങളാർന്ന മറ്റൊരു ചന്ദനക്കട്ടിൽ തീർന്നു. കന്നീനിലാവിൽ ചിരിച്ചരാവിൽ മിന്നിത്തിളങ്ങുന്ന മട്ടുപ്പാവിൽ ചന്ദനക്കട്ടിലിൽ ചെന്നിരിക്കാൻ ചാടുവാക്കോതും പ്രിയൻ വലിക്കേ. അവളുടെ കൺകളിൽ നിന്ന് രണ്ടു കവിളിലും കൂടി ഒലിച്ചു കണ്ണീർ. ചിറകാർന്നൊരമ്മയെ പറ്റിയോർത്തോ ചിറകുവിടർത്തുന്ന ഭാഗ്യമോർത്തോ. ചിറകാർന്നൊരമ്മയെ പറ്റിയോർത്തോ ചിറകുവിടർത്തുന്ന ഭാഗ്യമോർത്തോ.